അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ അവതീർണമായ ആ കാലഘട്ടത്തിൽ കവികൾക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു. മുഅല്ലഖാത്ത് പോലെയുള്ള കവിതകൾ ഇറങ്ങിയ കാലഘട്ടം, ഇമ്രുൽ ഖൈസിനെ പോലെയുള്ള പ്രശസ്തരായ കവികൾ ഉണ്ടായിരുന്ന കാലഘട്ടം. എന്നാൽ അന്ന് വൈൻ, വാർ ആൻഡ് വിമൺ അഥവാ കള്ള്, യുദ്ധം, പെണ്ണ് ഇതിൽ ഊന്നിയായിരുന്നു പല കവിതകളും ഉണ്ടായിരുന്നത്. സാഹിത്യത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളായിരുന്നു അറബികൾ. അപ്പോൾ അതിനെ അതിജയിക്കുന്ന ഒരു സാഹിത്യം കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആദർശത്തിൽ ഊന്നിക്കൊണ്ട് അന്ന് അവതീർണമായത്. അന്ന് പലരെയും അത് സ്പർശിച്ചു. ലബീദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുഅല്ലഖാത്തിന്റെ കവിതകൾ രചിച്ച കൂട്ടത്തിൽപ്പെട്ട ഒരു കവിയാണ്. അദ്ദേഹം പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം പിന്നീട് കവിത എഴുത്ത് തന്നെ നിർത്തി എന്നാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ സാഹിത്യവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരു അധ്യായമുണ്ടല്ലോ, സൂറത്തു റഹ്മാൻ 55-ാം അധ്യായം. ഇതിൽ 31 പ്രാവശ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അങ്ങനെ മനുഷ്യരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി എല്ലാ ആശയസമ്പുഷ്ടമായ സംഗതികളും വിശുദ്ധ ഖുർആനിലുണ്ട്. ഈ അധ്യായം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ എന്നാണ് ഇതിൽ പറയുന്നത്. സൂര്യനും ചന്ദ്രനും ഒരു കണക്ക് പ്രകാരമാണ് സഞ്ചരിക്കുന്നത്. അന്നജ്മു വശ്ശജറു യസ്ജുദാൻ അഥവാ നക്ഷത്രവും മരവും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നും പറയുന്നു. ഇവിടെ നിങ്ങൾ നോക്കൂ, അന്നജ്മ് എന്ന് പറയുന്ന പദത്തിന് ചെടി എന്നും നക്ഷത്രമെന്നും അർത്ഥമുണ്ട്. ആദ്യത്തെ ആയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ എന്ന് പറയുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം എന്ന രീതിയിൽ നമുക്കതിനെ വായിക്കാം. എന്നാൽ അതിനെ ചെടി എന്ന രീതിയിൽ അർത്ഥം കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആയത്തിലേക്ക് നമുക്കതിനെ ചേർക്കാം, വന്നജ്മു വശ്ശജറു യസ്ജുദാൻ, ചെടിയും മരവും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്ന്. എത്ര രസകരമായിട്ടാണ് അവിടെ അള്ളാഹു ഖുർആനിനെ മാനവരാശിക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനും വേണ്ടി സംവിധാനിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. വിശുദ്ധ ഖുർആൻ പഠിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.